ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രുചികരമായ പുളിങ്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. സദ്യയിലെ പ്രധാന വിഭവമായ പുളിങ്കറി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പുളി ഒരൽപ്പം, 2 അച്ച് ശർക്കര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇനി നമുക്ക് ആദ്യമായി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഈ സമയം നമുക്ക് ഇതിന് വേണ്ട പൊടി തയ്യാറാക്കാം. അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അല്പം എള്ള്, അല്പം കടുക്, നല്ല ജീരകം, പെരുംജീരകം, പിന്നെ അല്പം ഉലുവ. ഇത്രയും സാധനങ്ങളാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. ഇതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഇവ ഓരോന്നോരോന്നായി വറുത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഓരോ ചേരുവകളും അര ടീസ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഈ സമയം നമ്മുടെ പുളിവെള്ളം തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്കിതിന് വേണ്ട വറവ് തയ്യാറാക്കാം. ഇതിനായി ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിങ്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുളിങ്കറി നന്നായി കുറുകി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച പൊടിയിൽ നിന്ന് 2 ടീസ്പൂൺ പൊടി ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. പൊടി ചേർത്ത് കഴിഞ്ഞാൽ അധിക സമയം തിളപ്പിക്കരുത്. നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സദ്യയ്ക്ക് നല്ലൊരു വിഭവമാണ്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെച്ചാലേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.